നമസ്കാരം. ജില്ലാ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സ്വർണക്കടത്ത് കേസിൽ മന്ത്രി കെ ടി ജലീലിനെയും ശിവശങ്കറിനെയും സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കോവിഡ് വ്യാപനം ആശങ്കയിൽ കോഴിക്കോട് ജില്ല. സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമാക്കി ജില്ലാ കലക്ടർ. ജില്ലയിൽ ഇനി ഞായർ സമ്പൂർണ്ണ ലോക്ഡൌൺ. സ്റ്റീൽ കോംപ്ലക്സ് പിൻവാതിലിലൂടെ മറച്ചു വിൽക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുവെന്ന് സ്റ്റീൽ എംപ്ലോയീസ് യൂണിയൻ INTUC. എരഞ്ഞിപ്പാലം ശാസ്ത്രി നഗർ പാർക്ക് നാടിന് സമർപ്പിച്ചു. ഞാൻ നിഷിത സുരേഷ്. വിശദമായ വാർത്തകളിലേക്ക്. സ്വർണക്കടത്ത് കേസിൽ മന്ത്രി കെ ടി ജലീലിനെയും ശിവശങ്കറിനെയും സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇതിൽ നിന്നെല്ലാം മുഖ്യമന്ത്രിക്ക് കേസുമായുള്ള ബന്ധത്തിന് കൂടുതൽ വ്യക്തത വരുന്നുവെന്നും അദ്ദേഹം കോഴിക്കോട്ട് പറഞ്ഞു. ഈ സ്വർണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കും പങ്കുണ്ട് എന്നതിന് വ്യക്തത വരികയാണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. ജലീലിന്റെ വാദങ്ങൾ പൊളിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പൂർണ്ണമായും സംശയത്തിന്റെ നിഴലാണ്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കെ ടി ജലീലിന്റെ കോൾ റെക്കോർഡ്സ് പുറത്തുവിടാൻ അദ്ദേഹം ധൈര്യം കാണിക്കണം. അസാധാരണമായ സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന ശിവശങ്കറിനെ മുഖ്യമന്ത്രി ലാഘവത്തോടെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെയും മന്ത്രിസഭാംഗമായിട്ടുള്ള ശ്രീ കെ ടി ജലീലിനെയും സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. കെ ടി ജലീൽ നിരത്തിയ വാദമുഖങ്ങളെല്ലാം വിശ്വാസയോഗ്യമല്ലാത്ത വാദമുഖങ്ങളാണ്. അദ്ദേഹം വസ്തുതാപരമായ വിശദീകരണമല്ല നൽകിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് UAE കോൺസുലേറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ സ്വപ്നയെ വിളിച്ചത്, അത് കിറ്റ് കൊടുക്കാനാണ് ഞാൻ സ്വപ്നയെ വിളിച്ചതെന്നാണ്. കിറ്റ് കൊടുക്കാൻ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അത് ഭക്ഷ്യധാന്യ കിറ്റാണോ സ്വർണ്ണ കിറ്റാണോ എന്നുള്ള കാര്യമാണ് ഇപ്പോ സംശയാസ്പദമായി വന്നിരിക്കുന്നത്. സ്വർണക്കിറ്റാണ് എന്നുള്ളതിന്റെ തെളിവ് സ്വപ്നയെ മാത്രമല്ലല്ലോ അദ്ദേഹം വിളിച്ചത്. അദ്ദേഹത്തെ ഇങ്ങോട്ടും വിളിച്ചത് സ്വപ്ന മാത്രമല്ലല്ലോ. സ്വർണക്കള്ളക്കടത്ത് കേസിലെ പ്രധാന പ്രതി ഈ UAE ബന്ധമൊന്നും പറയാനില്ലാത്ത സരിത്ത് എന്തിനാണ് പ്രൈവറ്റ് സെക്രട്ടറിയെ വിളിക്കുന്നത്? പ്രൈവറ്റ് സെക്രട്ടറി എന്തിനാണ് സരിത്തിനെ വിളിക്കുന്നത്? പ്രൈവറ്റ് സെക്രട്ടറി ഉപയോഗിക്കുന്ന ഫോൺ മന്ത്രി സംസാരിക്കുന്നില്ല എന്നുള്ളതിന് എന്താണ് തെളിവ്? മന്ത്രിയുടെ ഓഫീസിൽ എന്തിനാണ് സരിത്ത് വന്നത്? ഈ പറഞ്ഞ തീയതിക്ക് മുമ്പ് സ്വപ്നയെ ജലീൽ വിളിച്ചിട്ടുണ്ട് എന്നാണ് പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ UAE കോൺസുലേറ്റിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് സ്വപ്നയെ വിളിച്ചതെന്നുള്ള വാദം പച്ചക്കള്ളമല്ലേ? ഒന്നിലധികം നേതാക്കളും മന്ത്രിമാരും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പാണ്. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ പലതും ഒളിച്ചുവെക്കുകയാണെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. കോവിഡ് വ്യാപനത്തിന്റെ ഭാഗമായി ജില്ലയിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് ജില്ലാ കലക്ടർ S. സാംബശിവ റാവു. പൊതുചടങ്ങുകളിൽ ആളുകളുടെ എണ്ണം കർശനമായി പരിമിതപ്പെടുത്തും. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കോഴിക്കോട് ജില്ലയിൽ ഞായർ സമ്പൂർണ്ണ ലോക്ഡൌൺ ആയിരിക്കുമെന്നും കലക്ടർ അറിയിച്ചു. ജില്ലയിൽ സമ്പർക്ക കേസുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി കർശന നിയന്ത്രണം ഏർപ്പെടുത്താൻ ദുരന്ത നിവാരണ സമിതി യോഗം തീരുമാനിച്ചതായി ജില്ലാ കലക്ടർ സാംബശിവ റാവു അറിയിച്ചു. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന പ്രവണത ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. ഇത് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. അത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. ജാഗ്രതയോടെ മുന്നോട്ടു പോയില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും കലക്ടർ പറഞ്ഞു. ആളുകൾ കൂട്ടമായി നിൽക്കുന്നതും മാസ്ക് കൃത്യമായി ഉപയോഗിക്കാതിരിക്കുന്നതും വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായ കൺട്രോൾ റൂമുകളുണ്ട്. പുറത്തുനിന്നും വരുന്ന ആളുകളെയെല്ലാം നിരീക്ഷണത്തിലാക്കും. വിവാഹ ചടങ്ങുകളിൽ 50-ൽ കൂടുതൽ പേരെ അനുവദിക്കില്ല. മരണാനന്തര ചടങ്ങുകളിൽ പരമാവധി 20 ആളുകൾ മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചായിരിക്കണം ചടങ്ങുകൾ നടത്തേണ്ടത്. പ്രാർത്ഥനാ കേന്ദ്രങ്ങളിൽ സാമൂഹിക അകലം ഉറപ്പുവരുത്തണം. യാത്രാ പശ്ചാത്തലമുള്ളവരോ നിരീക്ഷണത്തിൽ കഴിഞ്ഞവരോ പൊതുജന സമ്പർക്കം ഇല്ലാതെ കഴിയണം. ഗ്രാമീണ വിനോദസഞ്ചാര മേഖലകളിൽ അയൽ ജില്ലകളിൽ നിന്നടക്കം ആളുകൾ വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവിടങ്ങളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തും. വ്യാപാര സ്ഥാപനങ്ങളിൽ 6 അടി അകലം പാലിക്കണം. കടയുടെ വിസ്തൃതിക്കനുസരിച്ച് മാത്രമേ ആളുകളെ പ്രവേശിപ്പിക്കാൻ പാടുള്ളൂ.
സ്ഥാപനങ്ങളിലും ചടങ്ങുകളിലും വരുന്ന ആളുകളുടെ പേരുവിവരങ്ങൾ ഉൾപ്പെടുത്തിയ രജിസ്റ്റർ നിർബന്ധമായും വെക്കണം. പ്രായം കൂടിയവർ പൊതുയിടങ്ങളിൽ സന്ദർശിക്കാതിരിക്കണം. രാഷ്ട്രീയ കൂടിച്ചേരലുകൾക്ക് പോലീസ് അനുവാദം നിർബന്ധമാണ്. അത്തരം പരിപാടികളിൽ 10 കൂടുതൽ ആളുകൾ പാടില്ല. മറ്റു ജില്ലകളിലേക്ക് പോകുന്നവർ വാർഡ് RRTകളെ വിവരമറിയിക്കണം. ട്രക്ക് ഡ്രൈവർമാർക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകും. അവർക്ക് താമസ സൗകര്യവും ഏർപ്പെടുത്തും. മാർക്കറ്റുകളിലും ഹാർബറുകളിലും പോലീസ് നിരീക്ഷണം ശക്തിപ്പെടുത്തുമെന്നും കലക്ടർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ MT വാസുദേവൻ നായർക്ക് 87 ജന്മദിനം. കോവിഡ് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ വീട്ടിൽ തന്നെ സമയം ചെലവഴിക്കുന്ന MTയുടെ ജന്മദിനവും പുസ്തകങ്ങളിലൂടെയും വായനയിലൂടെയുമാണ് കടന്നുപോയത്. MTയുടെ ജനന തീയതി കണക്കാക്കിയാൽ July 15 87 പൂർത്തിയായി 88 പിറക്കും. ജന്മനക്ഷത്രം കർക്കിടകത്തിലെ ഉത്രട്ടാതിയാണ്. August 8 ജന്മനക്ഷത്രം വരിക. ഭാരതപ്പുഴയുടെ തീരത്തെ കൂടല്ലൂരിൽ പിറന്ന് പിന്നീട് കോഴിക്കോട്ടെത്തി കോഴിക്കോട്ടുകാരനായി മാറിയ MT വാസുദേവൻ നായർ തന്റെ പ്രതിഭാസ്പർശം കൊണ്ട് കോഴിക്കോടിന് പൊൻതൂവൽ ചാർത്തി. എഴുത്തുകാരുടെയും കലാകാരന്മാരുടെയും ചിന്തകരുടെയും നഗരമായിരുന്ന കോഴിക്കോട് MTയുടെ സാന്നിധ്യം കൊണ്ട് ഒരു പടികൂടി ഉയർന്നു. നീളാതീരത്ത് തുടങ്ങിയ സാഹിത്യ സുഗന്ധം കോഴിക്കോടിന്റെ ഹൃദയത്തിലൂടെ ജ്ഞാനപീഠം വരെയെത്തി. ജന്മദിനത്തിൽ ആഘോഷങ്ങളില്ല എഴുത്തുകാരന്. കോവിഡ് നിർദ്ദേശങ്ങൾ പാലിച്ച് വീട്ടിൽ വായനയുടെയും പുസ്തകങ്ങളുടെയും ലോകത്താണ് അദ്ദേഹം. വാക്കുകളെ കാലങ്ങൾക്കും അതീതമായി പ്രതിഷ്ഠിച്ച എഴുത്തുകാരൻ. തലമുറകളുടെ സ്നേഹവാത്സല്യങ്ങളും ആദരങ്ങളും ഒരേ അളവിൽ പിടിച്ചുപറ്റിയ അതുല്യ പ്രതിഭ. അമൂല്യമായ അനുപമമായ വാക്കുകളെ പല തലമുറകൾക്കായി കാത്തുവച്ച ഈ കഥാകാരന്റെ യശസ് ഇനിയും ഉയരും വാനോളം. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. ഇത് പൂജ, ജീവിതത്തിൽ ഏറെ കരുതലുള്ളവർ. ഓരോ പൈസയും സൂക്ഷിച്ച് ചെലവാക്കും. ഇവർക്ക് ആഭരണം അലങ്കാരം മാത്രമല്ല, അഴകുള്ളൊരു നിക്ഷേപം കൂടെയാണ്. ഇവരെ പോലുള്ളവർക്കാണ് മലബാറിന്റെ മൺസൂൺ പ്രൈസ് പ്രോമിസ്. സ്വർണത്തിന് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്, ഡയമണ്ട് വിലയിൽ 25% വരെ ഡിസ്കൗണ്ട്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, സുന്ദരമായ നിക്ഷേപങ്ങൾക്ക് വിലയൊരു തടസ്സമല്ല. വെറൈറ്റി ഫുഡ്, നല്ല ആംബിയൻസിൽ കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം പറഞ്ഞേ കൊക്കോസ് കലവറ. അവിടെ ഹോട്ട്സ്പോട്ട് കല്ലുമുക്കായ കലവറ സ്പെഷ്യൽ ചട്ടിച്ചോറ് വിത്ത് ചമ്മന്തി, കുടുക്ക ബിരിയാണി, കലവറ മീൻ തലക്കറി, ചിക്കൻ കബാബ്, ബീഫ് കബാബ്, ചിക്കൻ സിസ്ലേസ്, ബീഫ് സിസ്ലേസ്, ഇത്രയും ഐറ്റംസ് ഉണ്ട്. ഓഹ്, നീ സ്ഥലം പറയി. കൊക്കോസ് കലവറ, നിയർ തൊണ്ടയാ ജംഗ്ഷൻ, മലാപ്പുറം റോഡ്, കോഴിക്കോട്. വാർത്തകൾ തുടരുന്നു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ കോവിഡ് വ്യാപനം ആശങ്കയുണർത്തുന്നു. വിവിധ വാർഡുകളിൽ രോഗികളുമായി പ്രാഥമിക സമ്പർക്കം ഉള്ളവർ ഉണ്ടെന്ന വിവരത്തെ തുടർന്ന് 17, 18, 19 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി കലക്ടർ പ്രഖ്യാപിച്ചു. ഇപ്പോൾ നിങ്ങൾ മറ്റൊരു വഴി എടുത്ത് പോവുകയാണെങ്കിൽ അത് സൗകര്യമാണ്. കാരണം എന്താ വെച്ചാൽ 10 രൂപയുടെ പെട്രോളിന്റെ ലാഭമല്ല. നിങ്ങൾ ഇനി വീട്ടിൽ പോയി ടെൻഷനാകും, ഞാൻ ആ വഴിക്ക് വന്നിരുന്നല്ലോ. കാരണം ഇവിടെ മൊത്തം ഇപ്പൊ ഒരു വാർഡും കൂടി അടച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളിൽ COVID-19 രോഗം സ്ഥിരീകരിച്ച വ്യക്തികളുമായി സമൂഹത്തിലെ വിവിധ ആളുകൾ സമ്പർക്കമുണ്ടായതായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ ഉത്തരവിറക്കി. വാർഡ് 17 ആക്കൂപ്പറമ്പ്, വാർഡ് 18 എരവട്ടൂർ, വാർഡ് 19 ഏരത്തിമുക്ക് എന്നിവയാണ് കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചത്. ഈ വാർഡുകളിൽ പൊതുഗതാഗതം നിരോധിച്ചു. ഭക്ഷ്യ അവശ്യ വസ്തുക്കൾ കച്ചവടം ചെയ്യുന്ന സ്ഥാപനങ്ങളും മരുന്ന് ഷോപ്പുകളും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെ തുറന്ന് പ്രവർത്തിപ്പിക്കാം. മറ്റ് സ്ഥാപനങ്ങൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പ്രവർത്തിപ്പിക്കാൻ പാടില്ല. വാർഡുകളിൽ മത്സ്യമാംസ കച്ചവടം പാടില്ല. ഈ പഞ്ചായത്തുകളിൽ രാത്രി 7 മണി മുതൽ കാലത്ത് 5 മണി വരെ യാത്രകൾ പൂർണ്ണമായും നിരോധിച്ചു. പോലീസ്, ഹോംഗാർഡ്, ഫയർ ആൻഡ് റെസ്ക്യൂ, റവന്യൂ, ദുരന്ത നിവാരണ പ്രവർത്തനം, കോവിഡ് പ്രതിരോധ പ്രവർത്തനം, താലൂക്ക് ഓഫീസ്, ട്രഷറി, KSEB, വാട്ടർ അതോറിറ്റി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ATM ഒഴികെയുള്ള ഓഫീസുകളും അടച്ചിടും. ഉത്തരവുകൾ ലംഘിക്കുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം കർശന നടപടികൾ സ്വീകരിക്കുമെന്നും കലക്ടറുടെ ഉത്തരവിൽ പറയുന്നു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. രൂപ നമ്മൾ എല്ലാവരും നിത്യേന കൈകാര്യം ചെയ്യുന്ന ഒന്നാണ്. ഒരു ചിഹ്നത്തിലൂടെയാണ് ഇന്ത്യൻ രൂപ ഇന്ന് അറിയപ്പെടുന്നത്. ദേവനാഗരി ലിപിയും ലാറ്റിനും ചേർന്ന രൂപ ചിഹ്നം നിലവിൽ വന്നത് 10 വർഷങ്ങൾക്ക് മുൻപ് July 15. ഇന്ത്യൻ രൂപയ്ക്ക് ഔദ്യോഗിക ചിഹ്നം നിലവിൽ വന്ന ദിവസമാണ് July 15. 2010 July 15 കേന്ദ്ര സർക്കാർ രൂപയുടെ ചിഹ്നം പ്രഖ്യാപിച്ചത്. തമിഴ്നാട് സ്വദേശിയായ ഡി ഉദയകുമാറാണ് ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. നാണയങ്ങൾ ആദ്യം നിലവിൽ വന്ന രാജ്യങ്ങൾക്കൊപ്പമാണ് ചരിത്രത്തിൽ ഇന്ത്യയുടെയും സ്ഥാനം. 1540 1545 ഇടയിൽ
ഷേർഷാസൂരിയുടെ ഭരണകാലത്ത് നാണയത്തിന് പേര് റുപ്പയ എന്നായിരുന്നു. പക്ഷേ അതിന് പ്രത്യേക ചിഹ്നമുണ്ടായിരുന്നില്ല. നാട്ടുരാജാക്കന്മാരുടെ ലോഹനിർമ്മിത നാണയങ്ങളിൽ നിന്നും മാറി ഏകീകൃത കറൻസിയായി ഇന്ത്യൻ രൂപ നിലവിൽ വന്നപ്പോഴും ഒരു ചിഹ്നം രൂപപ്പെട്ടിരുന്നില്ല. കാലക്രമേണ പല ലോകരാഷ്ട്രങ്ങളും അവയുടെ കറൻസിയെ പ്രതിനിധീകരിക്കാൻ കൃത്യമായ ചിഹ്നങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. രൂപയുടെ വ്യക്തിത്വം പുനഃസ്ഥാപിച്ചെടുക്കാൻ ചിഹ്നം എന്ന ചിന്തയിലേക്ക് ഇന്ത്യ എത്തുന്നത് വൈകിയാണ്. കറൻസിക്ക് രൂപയെന്ന് പേരിട്ട ഇതര രാജ്യങ്ങളുണ്ടെന്നതും ചിഹ്നം വേണമെന്ന ആവശ്യത്തിന് ശക്തിയേറ്റി. 2009 മാർച്ചിൽ കേന്ദ്ര സർക്കാർ ചിഹ്നത്തിന്റെ മാതൃകകൾ ക്ഷണിച്ചു. ഇതിനായി ഒരു മത്സരവും ആയിരക്കണക്കിന് മാതൃകകൾ വന്നു. അവസാന റൗണ്ടിലെത്തിയത് 5 എണ്ണം. 2010 ജൂലൈ 15 ചേർന്ന കേന്ദ്ര മന്ത്രിസഭായോഗം തമിഴ്നാട് സ്വദേശി ഡി ഉദയകുമാർ രൂപകൽപ്പന ചെയ്ത ചിഹ്നം ഔദ്യോഗികമായി തിരഞ്ഞെടുത്തു. ദേവനാഗരി ലിപിയും ലാറ്റിനും ചേർന്നതാണ് ഇന്ത്യൻ രൂപ ചിഹ്നം. 2011 ജൂലൈയിൽ ഈ ചിഹ്നം ആലേഖനം ചെയ്ത ആദ്യത്തെ നാണയം ഇറക്കുകയും ചെയ്തു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. കോഴിക്കോട്ടെ സ്റ്റീൽ കോംപ്ലക്സ് പിൻവാതിലിലൂടെ മറിച്ചു നൽകാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുവെന്ന് ആരോപണവുമായി സ്റ്റീൽ എംപ്ലോയീസ് യൂണിയൻ INTUC രംഗത്ത്. ഇതിനെതിരായി സംഘടനാപരമായും നിയമപരമായും നടപടികൾ സ്വീകരിക്കുമെന്നും യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. കമ്പനി പുനരുദ്ധാരണ പ്രക്രിയ തുടങ്ങുക എന്ന വ്യാജേന കഴിഞ്ഞ 26-ന് സംസ്ഥാന ഗവൺമെന്റ് വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ ബന്ധപ്പെട്ട പ്രതിനിധികൾക്ക് പുറമെ ഒരു സ്വകാര്യ കുത്തക കമ്പനി പ്രതിനിധികളെ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ പങ്കെടുപ്പിക്കുകയും ഈ കമ്പനിക്ക് സ്റ്റീൽ കോംപ്ലക്സ് ഏൽപ്പിച്ചു കൊടുക്കണമെന്ന ഒരു നിർദ്ദേശം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഈ സ്വകാര്യ കമ്പനിക്ക് ഉരുക്ക് വ്യവസായ മേഖലയിൽ യാതൊരു മുൻപരിചയമോ വൈദഗ്ധ്യമോ ഇല്ല. സ്വകാര്യ മേഖലയെ കൂടി മീറ്റിംഗിൽ പങ്കെടുപ്പിച്ചു കമ്പനിയുടെ ഉടമസ്ഥാവകാശം അടക്കം കൈമാറുന്ന രീതിയിലുള്ള ചർച്ചകൾ നടത്താൻ 50% ഓഹരി ഉടമകളായ സെയിലിന്റെ സമ്മതം വാങ്ങുകയോ സെയിലിന്റെ ഉന്നതാധികാരികളെ മീറ്റിംഗിൽ പങ്കെടുപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും സ്റ്റീൽ എംപ്ലോയീസ് യൂണിയൻ ഭാരവാഹികൾ ആരോപിച്ചു. സർക്കാർ ഇപ്പൊ ലെറ്റർ അയക്കുന്നത് സെയിലിലേക്ക് ലെറ്റർ അയക്കുന്നത് എന്താ പറയുക, റിക്വസ്റ്റ് കൊടുക്കുന്നത് നമുക്ക് 33% സെയിലിനും 33% കേരള സർക്കാരിനും 33% ഊരാളുങ്കലിനും കൊടുത്തിട്ട് ഇത് നടപ്പിൽ വരുത്താന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ സെയില് സ്വാഭാവികമായിട്ടും പറയും തൽക്കാലം ഞങ്ങൾ ഇത് നടത്താൻ താല്പര്യമില്ല, നിങ്ങൾ ഇത് ഫുള്ള് ഞങ്ങളെ ഷെയർ എടുത്തോ എന്നുള്ള രീതിയിലേക്കാണ് സെയിലിന്റെ തീരുമാനം വരുന്നത്. കമ്പനി നടത്തിക്കൊണ്ടുപോകുവാൻ വേണ്ടി സമർപ്പിച്ച ഒരു നിർദ്ദേശവും പരിഗണിക്കാതെ യാതൊരു നിലയ്ക്കും കമ്പനി നടത്താൻ സംസ്ഥാന ഗവൺമെന്റിന് സാധ്യമാവില്ലെങ്കിൽ കമ്പനിയുടെ നടത്തിപ്പ് പുറം കരാർ നൽകുവാനുള്ള നിർദ്ദേശത്തിന്റെ മറ പിടിച്ച് സ്വന്തക്കാർക്ക് 400 കോടിയിലധികം ആസ്തിയുള്ള കമ്പനി ചുളുവിലക്കി പിൻവാതിലിലൂടെ വിൽക്കുവാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. ഈ വലിയ അഴിമതിക്കെതിരായി INTUC സംഘടനാപരമായും നിയമപരമായും നടപടികൾ സ്വീകരിക്കുമെന്ന് ഭാരവാഹികളായ കെ രാജീവ്, അഡ്വക്കേറ്റ് എം രാജൻ, കെ ഷാജി, നെച്ചിക്കാട്ട് വിപിൻ എന്നിവർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. വാർത്തകളിൽ മറ്റൊരിടവേള കൂടി. കല്യാൺ സിൽക്സ് അവതരിപ്പിക്കുന്നു ആഡി സെയിൽ. സാരി, ലേഡീസ് വെയർ, മെൻസ് വെയർ, കിഡ്സ് വെയർ എന്നിവയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ 50% വരെ വിലക്കുറവിൽ. ഒപ്പം മുൻകൂട്ടി ഷോപ്പിംഗ് സമയവും തീയതിയും ബുക്ക് ചെയ്ത് തിരക്കില്ലാതെ സുരക്ഷിതമായി ഷോപ്പ് ചെയ്യാൻ കല്യാൺ സിൽക്സ് ഷോപ്പിംഗ് ആപ്പും. കല്യാൺ സിൽക്സ് ആഡി സെയിൽ, ഇപ്പോൾ വാങ്ങൂ, ഇരട്ടി വാങ്ങാം. പഴുതുകളില്ലാത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെ കല്യാൺ സിൽക്സ്. വാർത്തകൾ തുടരുന്നു. ഒരു ബാലികയ്ക്ക് നീതി ലഭിക്കാൻ തെരുവിൽ പ്രക്ഷോഭം നടത്തേണ്ടി വരുന്നത് സർക്കാരിന്റെ പരാജയമാണ് വ്യക്തമാക്കുന്നതെന്ന് രമ്യ ഹരിദാസ് MP. കണ്ണൂർ പാലത്തായി പീഡനക്കേസിൽ കുറ്റപത്രം സമർപ്പിക്കാതെ പ്രതികളെ രക്ഷപ്പെടാൻ അവസരമൊരുക്കുന്ന CPM BJP കൂട്ടുകെട്ടിനെതിരെ നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കണ്ണൂർ പാലത്തായി പീഡനക്കേസ് പ്രതിക്ക് ജാമ്യം ലഭിക്കാൻ സാഹചര്യം ഒരുക്കുന്നുവെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. രമ്യ ഹരിദാസ് MP നേതൃത്വത്തിൽ പ്രതിഷേധ സൂചകമായി കുറ്റപത്രം വായിച്ചു. വാളയാർ കേസടക്കം പെൺകുട്ടികളെ ഇരകളാക്കി മാറ്റിയ ഒരു കേസിലും പോലീസ് കൃത്യമായി അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ലെന്നും ബാലാവകാശ കമ്മീഷൻ ചെയർമാനായി മനോജ് കുമാറിനെ നിയമിച്ചത് ഇത്തരം കേസുകളിൽ ഉൾപ്പെടുന്ന പാർട്ടിക്കാരെ രക്ഷിക്കുന്നതിനു വേണ്ടിയാണെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു. നാളെ ഇതിന് മന്ത്രി KK ശൈലജ മറുപടി പറയേണ്ടിവരും. 90 ദിവസം പിന്നിട്ടാൽ പ്രതിക്ക് സ്വാഭാവികമായും ജാമ്യം ലഭിക്കും. ഇത് സർക്കാരിന് അറിയാത്തതുകൊണ്ടല്ല, BJP CPM ഒത്തുകളിയാണ് പ്രശ്നമെന്നും രമ്യ ഹരിദാസ് കൂട്ടിച്ചേർത്തു. തന്റെ മണ്ഡലത്തിൽ ഒരു പെൺകുട്ടിയുടെ
ഇരയായ വിഷയമാണ്. ആ പെൺകുട്ടി പീഡനത്തിന് ഇരയായ വിഷയമാണ്. അതുപോലും കണക്കാക്കാതെ ടീച്ചർ വളരെ ലാഘവത്തോടുകൂടി ഈ വിഷയത്തിന് നോക്കിക്കണ്ടു. നിങ്ങൾ ആലോചിക്കണം, വാളയാറിൽ സി പി എമ്മുകാരനാണ് ഈ പാലത്തായി വിഷയത്തിൽ ബി ജെ പിയുടെ ഉത്തരവാദിത്ത പോസ്റ്റിലിരിക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റും അധ്യാപകൻ കൂടിയാണ്. എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാർ ഇതിനു വേണ്ടിയിട്ട് കുറ്റപത്രം സമർപ്പിക്കുന്നതിന് വേണ്ടി മടിച്ചു നിൽക്കുന്നത്? അന്തർദ്വാര സജീവമായി ഇത്തരം പീഡനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് ഇരയ്ക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാരുടെ മുഖമായി ടീച്ചറമ്മയും സഹോദരായ വിജയനും പ്രതികളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിൽ മാക്കുറ്റി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീൻ, കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത്, റിയാസ് മുക്കോളി, എം ധനീഷ് എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ സൂചകമായി പ്രവർത്തകരും ജനകീയ കുറ്റപത്രം വായിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഹോമിയോപ്പതിയെ കൂടി ഉൾപ്പെടുത്തണമെന്ന ഹോമിയോ കോളേജ് റിട്ടയർഡ് പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ഇതിനായുള്ള പ്രചരണ പരിപാടി ആഗോളതലത്തിൽ ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. കോവിഡ് 19 ചികിത്സയ്ക്കായി ഹോമിയോപ്പതിയെ അനുവദിക്കണമെന്ന ആവശ്യം മുൻനിർത്തി ഗ്ലോബൽ ഹോമിയോപ്പതി ലവേഴ്സ് ഫോറം ആഗോളതലത്തിൽ കഴിഞ്ഞ ദിവസം പ്രകാശ സന്ദേശം തെളിയിക്കൽ പരിപാടി സംഘടിപ്പിച്ചു. ഇന്ത്യ ഉൾപ്പെടെ ഇംഗ്ലണ്ട്, യുഎസ്എ, ഫിലിപ്പീൻസ്, ബ്രസീൽ, സൌദി അറേബ്യ, യുഎഇ, ഓസ്ട്രേലിയ, കുവൈറ്റ്, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും പരിപാടി നടന്നു. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഹോമിയോപ്പതിയെ കൂടി ഉൾപ്പെടുത്തണമെന്ന് ഹോമിയോ കോളേജ് റിട്ടയർഡ് പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് പറഞ്ഞു. ഇതിനായുള്ള പ്രചരണ പരിപാടി ആഗോളതലത്തിൽ ആരംഭിച്ചതായും അദ്ദേഹം കോഴിക്കോട്ട് അറിയിച്ചു. ഒരു ഉദ്ദേശിച്ചത് ഒരു വിളക്ക് കത്തിച്ചിട്ട് അത് സമൂഹ മാധ്യമങ്ങളിലേക്ക് ഇതിന്റെ ഗുണമേന്മ വെളിച്ചത്ത് കൊണ്ടുവരിക, ഒരു ആഹ്വാനം നടത്തുക, ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റുള്ള അധികാരികളോ ശ്രദ്ധയിൽപ്പെടുത്തുക, ഹോമിയോപ്പതിയെ കൂടി ഈ കോവിഡിന്റെ ചികിത്സയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. മറ്റുള്ള എല്ലാ സ്റ്റേറ്റിലും ഇത് ഉൾപ്പെടുത്തി കഴിഞ്ഞു, അതാണ് വേറെ തമാശ. കേരളത്തിൽ മാത്രം വേറെ ചില ആൾക്കാരുടെ താല്പര്യം കണക്കിലെടുത്തുകൊണ്ട് മാത്രം ഇങ്ങനെ സംഭവിക്കുന്ന ജനം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പ്രസ്ഥാനമായിട്ട് മുന്നിട്ടിറങ്ങിയത്. ഇതിനായുള്ള പ്രവർത്തനങ്ങൾക്ക് ഹോമിയോപ്പതി മേഖലയിലെ സംഘടനകൾ ശക്തമായ പിന്തുണയുമായി മുന്നിൽ തന്നെയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. എരഞ്ഞിപ്പാലം ശാസ്ത്രി നഗർ പാർക്ക് നാടിന് സമർപ്പിച്ചു. മേയർ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പൂർണമായും വയോജന സൌഹൃദമായാണ് പാർക്ക് ഒരുക്കിയത്. കോർപ്പറേഷൻ 48 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 23 സെന്റ് സ്ഥലത്ത് ശാസ്ത്രി നഗർ പാർക്ക് ഒരുക്കിയത്. കുട്ടികൾക്കും വയോജനങ്ങൾക്കും സായാഹ്നങ്ങൾ ഉല്ലാസകരമായി ചെലവഴിക്കാൻ ഒതുങ്ങും വിധം ഒരുക്കിയ പാർക്കിൽ യുവജനങ്ങൾക്കായി ഫിറ്റ്നസ് ഉപകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായി ഊഞ്ഞാൽ, സീസോ, മഴവിൽ ഗോവണി എന്നിവ ഒരുക്കി. വയോജനങ്ങൾക്കായി ചാരുബെഞ്ചുകളും FM റേഡിയോയുടെ സംഗീതവുമുണ്ട്. ചെറിയ തോതിലുള്ള സാംസ്കാരിക പരിപാടികൾക്കായി ആംഫി തിയേറ്റർ സംവിധാനവുമുണ്ട്. കരിങ്കൽ പാളികൾ വിരിച്ച തറയാണ് പാർക്കിനുള്ളത്. സമീപത്തുള്ള പകൽ വീട്ടിലെ വയോജനങ്ങൾക്ക് സായാഹ്നങ്ങളിൽ ഒത്തുകൂടാനും സന്തോഷകരമായി സമയം ചെലവിടാനും കഴിയുന്ന പാർക്ക് കൂടിയായി ഇത് മാറും. വൈകിട്ട് 4 മുതൽ രാത്രി 8 വരെയാണ് പാർക്കിന്റെ പ്രവർത്തന സമയം. റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ ഉൾപ്പെടെ ചേർത്ത് രൂപീകരിച്ച പാർക്കിന്റെ പരിപാലന ചുമതല ഡെവലപ്മെന്റ് കമ്മിറ്റിക്കാണ്. മേയർ തോട്ടത്തിൽ രവീന്ദ്രൻ പാർക്ക് നാടിന് സമർപ്പിച്ചു. ഇങ്ങനെല്ലാ പാർക്കുകളും നമുക്ക് നിർബന്ധമാണ്. കോർപ്പറേഷൻ ആ ഗൗരവത്തിൽ തന്നെ എടുത്തുകൊണ്ട് 9 പാർക്കുകളാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. ലക്ഷക്കണക്കിന് ഉറപ്പ് ചെലവഴിച്ചുകൊണ്ടാണ് ഓരോ പാർക്കുകളും നവീകരിച്ചിട്ടുള്ളത്. നമുക്ക് വിചാരിക്കാവുന്നതിന് അപ്പുറത്തേക്കുള്ള മാറ്റം. അപ്പൊ ഇവിടെ ഇല്ല, ഒരു വലിയ ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ വെള്ളം. ഈ റോഡും പരിസരവും ഒക്കെ ഇവിടെയൊക്കെ വെള്ളം നിൽക്കണം. ഏറ്റവും അതിന് 7 കോടി ഉറപ്പിലധികം ചെലവഴിച്ചുകൊണ്ട് ഇവിടെ ഡ്രെയിൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഒരു ഒരു നമുക്കൊരു ഊഹിക്കാവുന്നതിനും പ്രതീക്ഷിക്കാവുന്നതിനും ഒക്കെ അപ്പുറത്തുള്ള മാറ്റങ്ങളാണ് യഥാർത്ഥത്തിൽ കൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷമാണ്. നമുക്ക് ഇതാണ് വേണ്ടത്. ഇങ്ങനെയാണ് നഗരം വളർന്നു വരുമ്പോൾ ഇത്തരം സൗകര്യങ്ങൾ കൂടി നമുക്ക് ഒരുക്കി കൊടുക്കേണ്ടത്. അതാണ് ഇപ്പൊ ഇവിടെ ചെയ്തിട്ടുള്ളത്. ചടങ്ങിൽ നഗരാസൂത്രണകാര്യ സ്ഥിരം സമിതി ചെയർമാൻ അനിൽകുമാർ MC അധ്യക്ഷനായിരുന്നു. ഡെപ്യൂട്ടി മേയർ മീര ദർശക് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൌൺസിലർ TC ബിജുരാജ്, കോർപ്പറേഷൻ സെക്രട്ടറി ബിനു ഫ്രാൻസിസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സന്ദീപ്, KG ആർക്കിടെക്ട് PC റഷീദ്, കോൺട്രാക്ടർ മിഡ്കോസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. ഉത്തര കേരളത്തിലെ ആദ്യത്തെ ഫുട്ട് ആൻഡ് ആംഗിൾ ക്ലിനിക് കോഴിക്കോട് ആസ്ട്രോമിംസിൽ പ്രവർത്തനം തുടങ്ങി.
കാൽപാദത്തിനും കാൽക്കുഴയ്ക്കുമുള്ള സമ്പൂർണ്ണ ചികിത്സയാണ് ക്ലിനിക്കിൽ ലഭിക്കുക. ഫുട്ബോൾ താരം അനസ് എടത്തൊടിക ഉദ്ഘാടനം ചെയ്തു. കാൽപാദത്തിനും കാൽക്കുഴയ്ക്കുമുള്ള ചികിത്സയിൽ ആധുനിക സംവിധാനങ്ങൾ ഒരുക്കി ഫുട്ട് ആൻഡ് ആംഗിൾ ക്ലിനിക്ക് കോഴിക്കോട് ആസ്ട്രം മിംസ് ആശുപത്രിയിൽ പ്രവർത്തനം തുടങ്ങി. ഫുട്ബോൾ താരം അനസ് എടത്തൊടിക ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ ആദ്യ ഫുട്ട് ആൻഡ് ആംഗിൾ ക്ലിനിക്ക് ആസ്ട്രം മിംസിന്റെ ക്ലിനിക്ക് ഞാൻ ഉദ്ഘാടനമായതിൽ സന്തോഷം. അതുപോലെ തന്നെ ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ക്ലിനിക്ക് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നിർമ്മിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. മുതിർന്നവർക്കും കുട്ടികൾക്കുമുള്ള കാൽപാദത്തിന്റെയും കാൽക്കുഴയുടെയും ചികിത്സയിൽ വൈദഗ്ധ്യം നേടിയ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ഫുട്ട് ആൻഡ് ആംഗിൾ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നത്. കായിക സംബന്ധമായ പരിക്കുകൾക്ക് സമ്പൂർണ്ണ ചികിത്സ, സന്ധികൾക്കുള്ളിലെ പരിക്കുകൾക്കുള്ള ചികിത്സയായ ആർത്രോസ്കോപ്പി, സന്ധി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, കാൽപാദങ്ങളിലെയും കാൽക്കുഴയിലെയും വൈകല്യങ്ങൾക്കുള്ള ചികിത്സ, അപകടങ്ങൾ മൂലമുള്ള പരിക്കുകൾക്കുള്ള ചികിത്സ, പ്രമേഹത്തോടനുബന്ധിച്ച് കാൽപാദത്തിന് സംഭവിക്കുന്ന അസുഖങ്ങൾക്കുള്ള ചികിത്സകൾ, സന്ധിപാദത്തിനുള്ള ചികിത്സ, കാൽപാദത്തിനും കാൽക്കുഴയ്ക്കും ജന്മനാൽ സംഭവിക്കുന്ന തകരാറുകൾക്കുള്ള ചികിത്സ, കുഞ്ഞുങ്ങളിലെ കാൽപാദത്തിനും കാൽക്കുഴയ്ക്കുമുള്ള പരിക്കുകൾക്കുള്ള ചികിത്സ എന്നിവയാണ് ക്ലിനിക്കിന്റെ പ്രത്യേകതകൾ. ഡോക്ടർ പ്രദീപ് കുമാർ, ഡോക്ടർ മഹേന്ദ്രവർമ്മ, ഡോക്ടർ മൊയ്തു ഷമീർ, ഡോക്ടർ പ്രിൻസ് ഷാനവാസ്, ഡോക്ടർ രാജേഷ് നമ്പ്യാർ, സമീർ പി ടി എന്നിവർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. ക്ലിനിക് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ജൂലൈ 14 മുതൽ ഓഗസ്റ്റ് 14 വരെ നീണ്ടു നിൽക്കുന്ന സൌജന്യ പരിശോധന ക്യാമ്പും സംഘടിപ്പിക്കും. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.